everyone, welcome to Vedantu Malayalam channel. Ellavarkkum Vedantu Malayalam channel like swagatham. So yes, innathe ee oru session ennu parayunnathu ningal orortharkkum aavashyamayittulla ningal oro colleges ilum oro branches undu and aa branches ilokke last ed rank aanu vannittullathu. So nammal individual aayittu computer science adu pole oro mechanical ellathinum individual aayittu nammal cheyidittunde category wise last rank ethrayaanu vannittullathu idu adinte summary aanu. And plus ningalkku district wise നിങ്ങൾക്ക് ഉള്ള കോളേജസിൻ്റെ ഡീറ്റെയിൽസോടെയാണ് നമ്മൾ ഇന്നത്തെ, അതായത് ഡിസ്ട്രിക്ട് വൈസ് പ്രൈവറ്റ് ആൻഡ് ഓൾസോ ഗവൺമെൻറ് കോളേജസ് ഉണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലം നോക്കി നിങ്ങൾക്ക് ഇത് ഓരോ കാറ്റഗറിയും നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പണം അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനാകുന്ന സമയത്ത് ഈ ഒരു വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. സോ ഈ ഒരു വീഡിയോ സ്റ്റാർട്ടിംഗ് ടു എൻഡ് നിങ്ങൾ കാണാം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മൾ ഇന്നത്തെ ഒരു സെഷനിൽ പറയുന്നതായിരിക്കും. ആൻഡ് ചെറിയൊരു സെഷൻ ആയിരിക്കും, നിങ്ങൾക്ക് കുറച്ച് ഡാറ്റാസ് മാത്രമാണ് കാണിക്കുന്നത്. യെസ്, നമുക്ക് നോക്കി നോക്കാം. നമുക്കറിയാം അപ്പം ഇപ്രാവശ്യത്തെ കാറ്റഗറികൾ എന്ന് പറയുന്നത് സ്റ്റേറ്റ് മെറിറ്റ് ഉണ്ട്. 50% വരുന്നത് സ്റ്റേറ്റ് മെറിറ്റ് ആണ്. അതർ കാറ്റഗറീസ് എല്ലാം കൂടെ 50% ആണ് വരുന്നത്. അതിൽ 10% വരുന്നത് EWS ആണ്. ആൻഡ് 30% വരുന്നത് സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ക്ലാസ്സസ് ആണ്. ആ 30%ൻ്റെ ഡിവിഷൻ ആണ് നിങ്ങൾ താഴെ കാണുന്നത്. ആൻഡ് അതിൽ സ്കെഡ്യൂൾഡ് കാസ്റ്റ് ആൻഡ് സ്കെഡ്യൂൾഡ് ട്രൈബ്സിന് അനദർ 10% ആണ് വരുന്നത്. സോ അവിടെയും വരുന്ന കാറ്റഗറി അല്ലെങ്കിൽ ആ സെപ്പറേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. എസ് സി കാറ്റഗറി ആണെങ്കിൽ 8% റിസർവേഷൻ ആണ് ഉള്ളത്. അതായത് ടോട്ടല് 10 ആണ്, അതിൽ 8% വരുന്നത് നമ്മുടെ സ്കെഡ്യൂൾഡ് കാസ്റ്റിനാണ്. ആൻഡ് എസ് ടി കാറ്റഗറിയിൽ വരുന്നത് 2% ആണ് റിസർവേഷൻ വരുന്നത്. സോ ഇതിൽ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക, ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണ് എങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വളരെയധികം റാങ്കുകൾ തമ്മിൽ ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് മെറിറ്റ് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം വ്യത്യാസം കാറ്റഗറിയിൽ നമ്മൾ കാണുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. സോ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് വളരെ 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 അധികം യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണിത്. ആൻഡ് ഓൾസോ ആ സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാനും സാധിക്കും. ഓക്കെ, യെസ്. സോ ഫസ്റ്റ് തന്നെ നമുക്കറിയാം ടോപ്പ് 1 അല്ലെങ്കിൽ നമ്പർ 1 കോളേജ് കീമിൻ്റെ അണ്ടറിൽ വരുന്ന അല്ലെങ്കിൽ കീം എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ടോപ്പ് 1 അല്ലെങ്കിൽ എന്താ പറയുക ഏറ്റവും ബെസ്റ്റ് കോളേജ് കേരളത്തിൽ എന്ന് പറയുന്നത് CET ആണ്. സോ CET ഫസ്റ്റ് ഡാറ്റയാണ് നമ്മൾ പറയുന്നത്. സോ ഇവിടെ നമ്മൾ ഓരോ ബ്രാഞ്ചസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ ഓരോ ബ്രാഞ്ചസിലും ഓരോ കാറ്റഗറി വൈസ് നിങ്ങൾക്ക് എത്രയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ വന്നിട്ടുള്ള റാങ്ക് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇവിടെ കാറ്റഗറിയുടെ ഏറ്റവും ഇമ്പോർട്ടൻസ് വരുന്നത്. കാറ്റഗറി ഇതിൽ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഇവിടെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്ലൈഡ് ഇലക്ട്രോണിക് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ 3398 സ്റ്റേറ്റ് മെറിറ്റിൽ കയറിയത്. ആൻഡ് നമ്മൾ നോക്കുമ്പം ഓരോ കാറ്റഗറി നോക്കുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു വേരിയേഷൻ മനസ്സിലാക്കാനായിട്ട് പറ്റും. ആൻഡ് ഓൾസോ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് അതിന് 443 ആണ് സ്റ്റേറ്റ് മെറിറ്റിൽ വരുന്നത്. പക്ഷെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ റാങ്കുകൾ കാറ്റഗറി വൈസ് വരുമ്പോഴത്തേനും 7674 അടക്കം വന്നിട്ടുണ്ട്. സോ കാറ്റഗറി നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അപ്ലൈ ചെയ്യാനും നോക്കുക. ഇനി അടുത്തത് യെസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം, ബാക്കി ബ്രാഞ്ചസ് ആണ് ഇവിടെ കാണുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് 4287 ആണ് സ്റ്റേറ്റ് മെറിറ്റിൽ വന്നിട്ടുള്ളത്. ആൻഡ് യെസ് 20899 വന്നിട്ടുണ്ട്. യെസ് 31000 വരെ വന്നിട്ടുണ്ട് റാങ്ക് കാറ്റഗറി നോക്കുമ്പം. സ്റ്റേറ്റ് മെറിറ്റിൽ വന്നിട്ടുള്ളത് 4287 ആണ്. ഇനി നെക്സ്റ്റ് സെക്കൻഡ് ബെസ്റ്റ് എന്ന് പറയുന്നത് അഫ്കോഴ്സ് ഗവൺമെൻറ് കോളേജ് തൃശ്ശൂരാണ്. സോ അവിടെയും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് നോക്കുകയാണെങ്കിൽ 831 റൗണ്ട് 3 കഴിഞ്ഞപ്പോഴത്തേനും വന്നിട്ടുള്ള ഫൈനൽ റാങ്ക് എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ കാറ്റഗറികൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ 14000 വരെയൊക്കെ വന്നിട്ടുണ്ട്. സോ ഈ ഒരു കാറ്റഗറിയിലൊക്കെ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് കൊടുക്കുക. ആൻഡ് അത് അത്രയും യൂസ്ഫുൾ ആയിരിക്കും. ആൻഡ് യെസ് നമ്മൾ തൃശ്ശൂരും ട്രിവാൻഡ്രം ഒക്കെ ഉള്ള ഡിസ്ട്രിക്ട് വൈസ് പ്രൈവറ്റ് കോളേജസിനെ കുറിച്ചിട്ട് നമ്മൾ എൻഡിൽ പറയുന്നതായിരിക്കും. സോ കാത്തിരിക്കുക. യെസ് ദെൻ നെക്സ്റ്റ് 1 എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് തൃശ്ശൂർത്ത് വരുമ്പം ഇങ്ങനെയാണ് റാങ്ക് വരുന്നത്. സോ ഈ റാങ്ക് അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് ഏകദേശം എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, എക്സാക്ട്ലി ഈ ഒരു ഡാറ്റ അല്ല വെക്കേണ്ടത്. ഇവിടെ നിന്ന് കുറച്ച് റാങ്ക് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറിക്കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് കഴിഞ്ഞ വർഷത്തെ ഡാറ്റയാണ്. ഡെഫിനറ്റ്ലി ചേഞ്ചസ് ഉണ്ടായിരിക്കും, എന്ന് കരുതി ഒരുപാട് ചേഞ്ചസ് ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് വരുന്നത്
ഇവിടെ നമുക്ക് നോക്കിയാൽ 9781 ലാസ്റ്റ് റാങ്ക് വന്നിട്ടുള്ളത്. നിങ്ങളൊരു 10100 നിങ്ങളുടെ റാങ്കെങ്കിലും നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, കിട്ടുമെന്നല്ല ഉറപ്പ് പറയുന്നത്, കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ പ്രിഫറൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് കൊടുക്കാം. അതായത് അത്യാവശ്യം ചെറിയൊരു വേരിയേഷനാണ് ഈ ലാസ്റ്റ് റാങ്കിനെ വിട്ട് വരുന്നതാണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ സ്പോട്ട് അഡ്മിഷൻ ഉണ്ടായിരിക്കും. ഏതെങ്കിലും കാരണവശാൽ ഇവിടെ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ സ്പോട്ട് അഡ്മിഷനിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കുക. ദെൻ NSS എഞ്ചിനീയറിംഗ് കോളേജ് പാലക്കാട്, നിങ്ങൾക്ക് ഓരോ കാറ്റഗറിയിലും വരുന്ന ലാസ്റ്റ് റാങ്ക് വന്നിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അതും ബ്രാഞ്ച് വൈസ് ആണ്. സോ ഈ ബ്രാഞ്ച് വൈസ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ കാറ്റഗറിയിലും നിങ്ങൾക്ക് വരുന്ന റാങ്ക് കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള 2022 കണക്കാണ് വന്നിട്ടുള്ള ഏകദേശം റാങ്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് യെസ്, അടുത്തത് MA കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കൊത്തമംഗലമാണ്. സോ ഇവിടെയും നിങ്ങൾക്ക് ബ്രാഞ്ചസും അതിനനുസരിച്ചിട്ട് വരുന്ന ലാസ്റ്റ് റാങ്കും കാണാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിന് വരുന്നത് 2039 ാണ് ലാസ്റ്റ് റാങ്ക് ആയിട്ട് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഒരു 3000 ആണെങ്കിൽ പോലും കൊടുക്കുക, കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും, എങ്കിൽ പോലും കൊടുക്കാനായിട്ട് നോക്കുക. ഭാഗ്യവശാൽ നമുക്ക് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ, വെറുതെ ഒരു ചാൻസ് മിസ് ചെയ്യണ്ടല്ലോ. കാരണം ഓപ്ഷണൽ രജിസ്ട്രേഷനിൽ നിങ്ങൾ ഈ കോളേജ് ജോയിൻ എനിക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, ഇവിടെ ലാസ്റ്റ് വന്നിട്ടുള്ളത് 2039 ആണ്. സോ എനിക്ക് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് കരുതി നിങ്ങൾ ഓപ്ഷനിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ എന്താ പറയുക 3000 ഒക്കെ കയറി പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തപ്പം ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളെക്കാൾ റാങ്ക് കുറഞ്ഞൊരു കുട്ടിക്ക് മേ ബി കിട്ടാനുള്ള ചാൻസ് കൂടുകയും ചെയ്യും. അതുകൊണ്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആണെങ്കിലും ഒരു KKPP എന്നുള്ള രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഇട്ട് കൊടുക്കുക. കാരണം ഏതെങ്കിലും കാരണവശാൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചൊരു കോളേജിൽ പഠിക്കാനുള്ളൊരു സാഹചര്യം മിസ്സാവരുത്. ഓപ്ഷൻ രജിസ്ട്രേഷനിൽ നമുക്ക് ലിമിറ്റഡ് നമ്പർ ഓഫ് കോളേജസേ ചെയ്യാവുള്ളൂ എന്നില്ല, നിങ്ങൾക്ക് എല്ലാ കോളേജസും എടുക്കാനായിട്ട് പറ്റും. സോ ഏകദേശം നിങ്ങൾക്കൊരു ധാരണ കിട്ടാൻ വേണ്ടിയിട്ട് എവിടെയൊക്കെയാണ് കിട്ടാൻ സാധ്യതകളുള്ളത്, ഏത് ബ്രാഞ്ചാണ് നിങ്ങളുടെ റാങ്ക് വെച്ചിട്ട് കിട്ടാൻ കൂടുതൽ സാധ്യതയുള്ളത്, ഇതിനെ കുറിച്ചിട്ടൊരു ധാരണ ഉണ്ടാക്കുക എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഗവൺമെൻറ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കണ്ണൂരാണ്. സോ യെസ്, അവിടെ നിങ്ങൾക്ക് റാങ്കുകൾ നോക്കാം. കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു നിങ്ങൾ EW കാറ്റഗറിയിലാണെന്നുണ്ടെങ്കിൽ 22000 വരെ വന്നിട്ടുണ്ട് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന്. അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ 53000 വരെയൊക്കെ വന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാറ്റഗറിയിൽ എലിജിബിൾ ആണെങ്കിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നോക്കാം. ദെൻ ഗവൺമെൻറ് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കോട്ടയം, ദെൻ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ബാട്ടൺ ഹിൽസ്, ദെൻ നെക്സ്റ്റ് വൺ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോടാണ്. സോ കൃത്യമായിട്ട് ബ്രാഞ്ച് വൈസ് അതുപോലെ തന്നെ ലാസ്റ്റ് റാങ്കും കാറ്റഗറിയും കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള എല്ലാ കോളേജസിൻ്റെയും ലിസ്റ്റ് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്ത് വെക്കുക. സോ അങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് ഒരുപാട് കൺഫ്യൂസ്ഡായി ഒരുപാട് കോളേജസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രിഫറൻസ് അനുസരിച്ചിട്ട്, ഇപ്പോൾ ലെറ്റ്സ് സേ നിങ്ങൾക്ക് CET ആണ് നിങ്ങളുടെ പ്രിഫറൻസ്, സോ നിങ്ങൾ CET-യിലുള്ള എല്ലാ ബ്രാഞ്ചസും കൊടുത്തതിന് ശേഷമായിരിക്കും നിങ്ങൾ അടുത്തൊരു കോളേജ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തിടത്തോളം നിങ്ങൾ ആകെ മെസ്ഡപ്പ് ആയിരിക്കും. ഒരിക്കൽ പോലും നമ്മൾ കൊടുത്ത കാറ്റഗറിയിൽ അനുസരിച്ചിട്ട്, നമ്മൾ കൊടുത്ത ഓപ്ഷൻസ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഇത് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ കൊടുത്തിട്ടുള്ള കോളേജസിൽ എല്ലാ കോളേജും എല്ലാ ബ്രാഞ്ചസിലും നിങ്ങളെ കൺസിഡർ ചെയ്യത്തില്ല. നിങ്ങൾ ഏതാണോ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വരുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കേണ്ടതിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ്, നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫസ്റ്റ് അലോ നിങ്ങൾ ടോട്ടൽ ഒരു 40 കോളേജ് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഈ 40 കോളേജ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് 25-ാമത്തെ കോളേജിലാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ 25-ന് താഴെ വരുന്ന അപ് ടു 40 വരെ നിങ്ങൾ കൊടുത്ത എല്ലാ കോളേജസും സെക്കൻഡ് അലോട്ട്മെൻറ്റ് ആകുമ്പോഴത്തേനും ക്യാൻസൽ ആവും. അതുകൊണ്ട് പ്രിഫറൻസ് കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ എന്താ പറയുക ഓർഡർ മാറിക്കിടക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മുടെ കരിയറിൻ്റെ കാര്യമാണ്. നമുക്കൊരു നല്ല കോളേജ് പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ നമ്മുടെ മിസ്റ്റേക്ക് കാരണം ഇല്ലാതാക്കരുത്. അതിന് വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ശ്രീകൃഷ്ണപുരമാണ്. ദെൻ നെക്സ്റ്റ് വൺ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് മാനന്തവാടി, ദെൻ ഇടുക്കിയാണ്. ഇടുക്കിയിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം എന്താ പറയുക നിങ്ങൾക്ക് കുറച്ച് മോശം ഗ്രേഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ മോശം റാങ്ക് ആണെങ്കിൽ പോലും മോശം എന്ന് പറയുന്നില്ല, ബട്ട് ഈവൻ ദോ നിങ്ങൾക്ക് മറ്റ് കോളേജുകളെ വെച്ച് നോക്കുമ്പം കുറച്ചുകൂടെ സീറ്റ് കിട്ടാനായിട്ട് നിങ്ങളുടെ റാങ്ക് പുറകിലാണെന്നുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു കോളേജാണ് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഇടുക്കി എന്ന് പറയുന്നത്. സോ നിങ്ങൾക്കത് ഓരോ കാറ്റഗറി നോക്കുവാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും 60K ആണ് വരുന്നത് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിന്. സോ അങ്ങനെ നിങ്ങൾ നോക്കുക. അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് നോക്കുവാണെങ്കിൽ നമ്മുടെ EW-ന് 18454 ആണ് ലാസ്റ്റ് വന്നിട്ടുള്ള റാങ്ക്. ഇനി നെക്സ്റ്റ് TKM കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കൊല്ലം,
Then next one, government controlled or cost sharing and private engineering colleges aanu district wise aanu parayunnathu. So ettom kodale colleges ulladu obviously Trivandrum aanu. Then andre porage thana nikkum nammude Thrissur adu pole kore colleges namukku private colleges oru paadu undu. So ningale endha paraya ningal endana focus cheynathu ningalku vendathu adipoli campus life aano. So adin anusarichittu venam ningal colleges choose cheyanayittu aa ningale inquiries ningalku endengilum karyangal arayanundengil thirchayittum comment box il mention cheya oru paadu comments വരുന്നുണ്ട്. സോ എല്ലാവർക്കും മറ്റേ ടൈം നമുക്ക് ഒരൊറ്റ ദിവസത്തിൽ റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. ബട്ട് ഈവൺ ദോ നിങ്ങൾ നിങ്ങളുടെ കമൻസ് നിങ്ങൾ മെൻഷൻ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള റിപ്ലൈ ഞങ്ങൾ തരുന്നതായിരിക്കും. സോ ഇവിടെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തെ കോളേജസ് ആണ്. ആൻഡ് ഓൾസോ യെസ് എഗെയിൻ ട്രിവാൻഡ്രം ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കൊല്ലമാണ്. കൊല്ലത്തും ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. സോ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ നാടനുസരിച്ചിട്ട് നിങ്ങളിപ്പം കൊല്ലത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ഒബിയസ്ലി നിങ്ങളുടെ പ്രിഫറൻസ് വരുന്നത് കൊല്ലത്തായിരിക്കും. സോ കൊല്ലത്തെ ഓരോ കോളേജസും നിങ്ങൾ നോക്കുക. ആൻഡ് എന്തെങ്കിലും ഡീറ്റെയിൽസ് അഡീഷണൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ആസ് ഏർലി ആസ് പോസിബിൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. എഗെയിൻ പത്തനംതിട്ടയാണ്. ദെൻ നെക്സ്റ്റ് വൺ ഇസ് ആലപ്പുഴയാണ്. ആലപ്പുഴ. ദെൻ നെക്സ്റ്റ് വൺ കോട്ടയം, ഇടുക്കിയാണ്. ദെൻ നെക്സ്റ്റ് വൺ ഇസ് എറണാകുളം. എറണാകുളത്തും ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. ആൻഡ് യെസ് ഇത്രയും എറണാകുളത്തെ കോളേജസ് ആണ്. നെക്സ്റ്റ് വരുന്നത് തൃശ്ശൂരാണ്. സോ തൃശ്ശൂരും ഒരുപാട് കോളേജസ് ഉണ്ട്. ഓരോ കോളേജിനെ പറ്റി നിങ്ങൾക്ക് അന്വേഷിക്കാം. നിങ്ങൾക്ക് പറയുന്ന പോലെ ഓരോ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരിക. അത്യാവശ്യം എന്താ പറയുന്നത് പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ഒരേ ടൈമിൽ ഒരുപാട് കമൻസിന് റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ബട്ട് ഈവൻ ദോ വി വിൽ ട്രൈ അവർ മാക്സിമം. സോ കമൻസ് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ എന്താ പറയുക അറിയേണ്ട ഡീറ്റെയിൽസ് അതിന് കൃത്യമായിട്ട് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. യെസ് ദെൻ പാലക്കാടാണ്. ദെൻ മലപ്പുറമാണ്. നെക്സ്റ്റ് ഇസ് കോഴിക്കോടാണ്. കോഴിക്കോടും ഇത്രയും കോളേജസ് ഉണ്ട്. സോ ഇവിടെ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. അതിനനുസരിച്ച് നിങ്ങൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കൊടുക്കുക. ആൻഡ് നിങ്ങൾ ഗവൺമെൻറ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുമ്പം ഗവൺമെൻറ് കോളേജസിന് തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ പ്രൈവറ്റിലോട്ട് വരിക. കാരണം ഗവൺമെൻറ് കോളേജസ് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഭാഗ്യവശാൽ കിട്ടാനുണ്ടെങ്കിൽ ആ സാധ്യത ഒഴിവാക്കരുത്. സോ നിങ്ങൾ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു രീതിയിലെങ്കിലും നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് കൊടുക്കുക. അതിനേക്കാൾ പ്രിഫറൻസ് നിങ്ങൾക്ക് പ്രൈവറ്റിലുണ്ടെങ്കിൽ മാത്രം പ്രൈവറ്റ് കൊടുക്കുക. ഓക്കെ യെസ്. ദെൻ കാസർഗോഡ് ആൻഡ് ഓക്കെ. സോ ഇത്രയുമാണ് നമ്മുടെ ഡിസ്ട്രിക്ട് വൈസ് ഉള്ള കോളേജസിൻ്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡാറ്റ നിങ്ങൾക്ക് അറിയണമെന്നുണ്ട്, ഡിസ്ട്രിക്ട് വൈസ് എങ്ങനെയാണ് ലാസ്റ്റ് റാങ്ക് വന്നിട്ടുള്ളത്, അപ്പം അതൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വോളിയം അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ കൃത്യമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ആൻഡ് ഓൾസോ ടെലഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ടെലഗ്രാമിലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അഡ്മിഷൻ പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങളും ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. സോ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് ഉണ്ട്. താങ്ക് യു സോ മച്ച് ആൻഡ് ബൈ ബൈ.